നമസ്തേ, പ്രീതാസ് ഗാലറിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ചിക്കൻ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാം. നമ്മൾ കരിമീനൊക്കെ പൊള്ളിക്കുന്ന അതേപോലെ ചിക്കൻ നമുക്ക് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാം. കരിമീനൊക്കെ നമുക്ക് എളുപ്പം കിട്ടുന്ന മീനൊന്നല്ല, ചിക്കൻ ആണെങ്കിൽ നമുക്ക് എളുപ്പം കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ കരിമീൻ പൊള്ളിക്കുന്ന അതുപോലെ നല്ല ടേസ്റ്റിൽ ചിക്കൻ നമുക്ക് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ആ ചിക്കൻ വാഴയിലയിൽ പൊള്ളിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചിക്കൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു 300 ഗ്രാം ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. ഇത് വലിയൊരു ബ്രസ്റ്റ് പീസ് ഞാൻ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതുപോലെ ബ്രസ്റ്റ് പീസ് ആവണമെന്നില്ല, ഹോൾ ലെഗ് ഉണ്ടെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ തൈ പീസേ ഉള്ളൂ, അത് കാരണമാണ്. തൈ പീസ് ചെറിയ പീസല്ലേ, അപ്പോൾ അത് കാരണം വലിയ പീസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ബ്രസ്റ്റ് പീസിൻ്റെ എല്ലാ സൈഡും ഒന്ന് ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കുക. അത്യാവശ്യം ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുത്തോളൂ. അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും മസാലയൊക്കെ എന്നാൽ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. പിന്നെ ഈ ബ്രസ്റ്റ് പീസൊക്കെ ആകുമ്പോൾ ചിക്കൻ അല്ലേ, മീൻ പോലെ അല്ലല്ലോ, അത്യാവശ്യം കനം ഉണ്ടല്ലോ. അപ്പോൾ അത് വെന്തും കിട്ടണ്ടേ, ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് എളുപ്പം വേവും ചെയ്യും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഇനി ഈ സൈഡിൽ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി, മറ്റേ സൈഡ് നമ്മൾ നല്ലോണം വരഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. ഇതുപോലെ നമുക്ക് ഈ പീസും കൂടി ഒന്ന് വരഞ്ഞെടുക്കാം. ഇപ്പോൾ 2 പീസും ഞാൻ നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമുക്കിത് ഇവിടെ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ട് അതിലേക്കൊരു 6 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം, ആ ഇഞ്ചിയുടെ കഷ്ണം ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം, അരച്ചെടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ട്, ആ മല്ലിയില ഒന്ന് ചെറുതായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് നാരങ്ങാനീരാണ്, ഇതിന്ന് 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കുറച്ച് കറിവേപ്പിലയും, ഒരു തണ്ട് കറിവേപ്പില ഉണ്ടാവും, ഈ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ മതി, അധികം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കുക. ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക, അധികം വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ അരച്ചെടുക്കണം. ഇനി നമ്മുടെ ആ ചിക്കൻ എടുക്കുക. ചിക്കൻ എടുത്തിട്ട് നമ്മളിപ്പോൾ ഈ അരച്ച അരപ്പുണ്ടല്ലോ, ഈ അരപ്പിന്ന് ഒരു പകുതി അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പകുതി അരപ്പ് നമുക്ക് മസാല തയ്യാറാക്കുമ്പോൾ അപ്പോൾ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് പകുതി അരപ്പ്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും, ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം, സൺഫ്ലവർ ഓയിലൊന്നും ചേർക്കാൻ പാടില്ല. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ചിക്കനൊക്കെ വരഞ്ഞു കൊടുത്തിട്ടില്ലേ, ആ വരഞ്ഞു കൊടുത്തോടത്തു കൂടെയൊക്കെ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് ചിക്കൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിക്കനിലൊക്കെ മസാല നന്നായിട്ട് പിടിച്ചാലല്ലേ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിക്കനിൻ്റെ വരഞ്ഞോടത്തു കൂടെയൊക്കെ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇപ്പം മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോഴേക്ക് ആ ചിക്കനിലേക്ക് മസാലയും ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുമല്ലോ. ഇപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ 2 പീസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ മസാല ബാക്കിയുണ്ടല്ലോ, മാരിനേറ്റ് ചെയ്ത മസാല ബാക്കിയുണ്ടല്ലോ പ്ലേറ്റിൽ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മസാല മുഴുവനായിട്ട് ആ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 15 to 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു 8-10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ 2 ചിക്കൻ പീസസും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടി ആവണ്ടേ, അധികം വെള്ളം നമ്മൾ ചേർത്തിട്ടില്ലല്ലോ, കുറച്ച് വെള്ളം അല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ മറ്റേ സൈഡും കൂടി ആവാൻ വേണ്ടിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ ആവുകൊണ്ട് അത്യാവശ്യം കനമൊക്കെ ഉണ്ട്, അപ്പോൾ എളുപ്പം കുക്കാവില്ല. ഒന്ന് തിരിച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ പീസസ് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ചിക്കനിൽ അഥവാ വെള്ളമില്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കുമ്പോൾ വെള്ളമില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയില്ലേ, ഈ ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്, മസാല തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമുണ്ട്, അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിൽ ഒരു 10-20 ചെറിയ ഉള്ളി കട്ട് ചെയ്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അത് ഒരു ചെറിയ സവാള നൈസായിട്ട് കട്ട് ചെയ്തതാണ്. ഈ കട്ട് ചെയ്ത സവാളയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ സവാള ചേർക്കാതെ നിങ്ങൾ ചെറിയ ഉള്ളി മാത്രമായിട്ട് ചേർത്താലും ഒരു കുഴപ്പമില്ല, നമ്മുടെ ഈ മസാലയ്ക്ക് കൂടുതൽ ടേസ്റ്റ് ആവുകയുള്ളൂ. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കാതെ സവാള മാത്രമായിട്ട് ചേർക്കരുത്. ചെറിയ ഉള്ളി ചേർത്താലാണ് ഈ പൊള്ളിക്കുന്ന മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അവിടെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അരപ്പിട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒരു ടൊമാറ്റോ നൈസായിട്ട് അരിഞ്ഞതാണ്. ഈ അരിഞ്ഞ ടൊമാറ്റോ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് ഉടയണം ഈ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം ടൊമാറ്റോ വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തവി കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നമ്മൾ അടച്ചു വെച്ച കാരണം എളുപ്പത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അധികം ഉപ്പ് ചേർക്കണ്ട, സവാള വഴറ്റുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ മസാലയുടെയൊക്കെ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അവിടെ ചിക്കൻ വേവിച്ചിട്ടുള്ള ബാക്കി ഗ്രേവി എടുത്ത് വെച്ചിട്ടില്ലേ, ആ ബാക്കി ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി നമ്മളിത് കുറച്ചേ ഉള്ളൂ, ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആ മസാല മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യല്ല, നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകിയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് മസാല നല്ല തിക്കാവുന്നത് വരെ ഇത് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഗ്രേവിയൊക്കെ കുറുകി മസാല നല്ല തിക്കായിട്ടുണ്ട്. ഇതുപോലെ തിക്കായാൽ മതി. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഈ ചിക്കൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് വാഴയില ഒന്ന് സ്റ്റൗവിലത് വാട്ടിയെടുക്കുക. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇല വാട്ടിയില്ലെങ്കിൽ ഇത് ഇല പൊട്ടി പോവുള്ളൂ. നമ്മളിത് ഇതിൽ ചിക്കൻ വെച്ചിട്ട് മടക്കുമ്പോൾ ഇല പൊട്ടി പോവുള്ളൂ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ വാഴയില വാട്ടിയെടുത്തില്ലേ, ഈ വലിയ വാഴയിലയുടെ മുകളിലേക്ക് ചെറിയ 2 പീസ് ഇല വാട്ടിയത് കൂടി ഞാൻ ഇവിടെ വയ്ക്കുന്നുണ്ട്. ഈ മസാല വയ്ക്കുന്ന സ്ഥലം ഒന്നുകൂടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് 2 പീസ് ഇല കൂടി വെക്കണത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ വാഴയില ഉണ്ടെങ്കിൽ 2 വാഴയില വെച്ചാൽ മതി. പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്നുകൂടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ സെൻറ്ററിൽ മസാല വയ്ക്കുന്ന സ്ഥലത്ത് ഓരോ പീസ് കൂടി വെച്ചിട്ടുള്ളത്. ഇനി ഈ ഇലയുടെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുക. മസാല ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതുപോലെ പരത്തി കൊടുക്കുക. ഇനി ഈ മസാലയുടെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ പീസസ് വെച്ച് കൊടുക്കുക. നമ്മൾ മസാല പരത്തുമ്പോൾ ആ ചിക്കൻ പീസസിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് പരത്തണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി മസാല വെച്ച് കൊടുക്കുക. മസാല ചിക്കൻ്റെ മുകളിലേക്ക് നന്നായിട്ട് വെച്ച് കൊടുക്കണം. ആ മസാലയിൽ ചിക്കൻ പൊതിഞ്ഞിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഇത് പൊള്ളിച്ചതിന് ശേഷം ചിക്കൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിതിൽ പച്ചമുളകും കുരുമുളകും ഒക്കെ ഇട്ട കാരണം നല്ല ടേസ്റ്റാണ്. കാന്താരി മുളകും കൂടിയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് ചേർത്താൽ മതി പച്ചമുളകിന് പകരം. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ പൊതിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മടക്കാം.
ഇത് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വാഴ തന്നെ നാരാണ് എടുത്തിട്ടുള്ളത്. ഏത് നാര് വേണമെങ്കിൽ വെച്ചിട്ട് നിങ്ങൾ കെട്ടിക്കൊടുത്തോളൂ. ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ഈ ചിക്കൻ ഒന്നും അഴിഞ്ഞു പോകരുതല്ലോ, അതുകൊണ്ട് ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇനി ഈ എക്സ്ട്രാ നിൽക്കുന്ന നാര് നമുക്കൊരു സിസർ കൊണ്ട് കട്ട് ചെയ്ത് കളയാം. ഈ ഒരു കെട്ട് മാത്രമായിട്ട് നമുക്ക് സ്ട്രോങ് ആവില്ല, ഒന്നുകൂടി നമുക്ക് ഇത് കെട്ടിക്കൊടുക്കാം. കാരണം നമ്മൾ ഈ ചിക്കൻ തിരിച്ചിടുമ്പോൾ ഇത് കൊഴിഞ്ഞു പോകരുതല്ലോ, അപ്പോൾ ഒന്നുകൂടി സ്ട്രോങ് ആവണം. അപ്പോൾ അത് ഒന്നുകൂടി നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ പൊള്ളിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം. ഈ എണ്ണ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് പാൻ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി ഈ പാനിലേക്ക് നമ്മൾ നേരത്തെ കെട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യുക. ഇനി ഈ അടപ്പൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു സൈഡല്ലേ ആയിട്ടുള്ളൂ, ഇനി മറ്റേ സൈഡും കൂടി ആവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി തിരിച്ചിട്ടതിന് ശേഷം ഒന്നുകൂടി ഇത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം കൂടി ഇത് പൊള്ളിച്ചെടുക്കുക. ഇപ്പോൾ ഇത് 2 സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം തന്നെ ഇത് തുറക്കാൻ പറ്റില്ല. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇത് ഒന്ന് തണുത്തതിന് ശേഷം ഇത് പൊതി തുറക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ പൊള്ളിച്ചത് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ചിക്കനിലൊക്കെ മസാല നന്നായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചിക്കൻ. ആ മസാലയ്ക്ക് തന്നെ നല്ല ടേസ്റ്റാണ് ചിക്കനിൽ. പിന്നെ നമ്മുടെ വാഴ ഇലയിലൊക്കെ ഇല്ലേ നമ്മൾ ഇത് പൊള്ളിച്ചിട്ടുള്ള വാഴ ഇലയുടെ മണവും എല്ലാം കൂടി അടിപൊളി ചിക്കൻ പൊള്ളിച്ചതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ലല്ലോ. അപ്പം നമുക്കിനി അടിപൊളി പുതിയ റെസിപ്പിയുമായി കാണാം. നന്ദി, നമസ്കാരം.